നീസ അതു നമ്മൾക്കറിയില്ല, അറിയില്ലേൽ പറയില്ല, നുണ പറയില്ലെന്നറിയാല. ഉപദേശം പോകൂല, ഒരു ലെവലേശം അത് വേകൂല. എന്റെ നേർക്ക് പോന്നതിന്റെ കാര്യം പോകാൻ ഇത് എന്റെ സ്വന്തം വാക്ക. ഇറ്റ്സ് എ നാടൻ വൈബ്. അതു നമ്മൾക്കറിയില്ല, സരിഗമ പദനിസ അതു നമ്മൾക്കറിയില്ല, അറിയില്ലേൽ പറയില്ല, നുണ പറയില്ലെന്നറിയാല. ഉപദേശം പോകൂല, ഒരു ലെവലേശം അത് വേകൂല. എന്റെ നേർക്ക് പോന്നതിന്റെ കാര്യം പോകാൻ ഇത് എന്റെ സ്വന്തം വാക്ക. ഇറ്റ്സ് എ നാടൻ വൈബ്. ചെണ്ടമേളം തപ്പുകുഴൽ വിളിനാദം തക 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 തരികിട മേളം തയ്യൽ നാദസ്വരം പുലികളിയാട്ടം. ഇത് എന്റെ നാട് ഭൂമി മലയാളം. മാമല നാട് മലയാള നാട് മാവലി വാണൊരു നാട്. മുണ്ടുമടക്കി മീശ പിരിച്ച് ചങ്കു വിരിച്ചൊരു പോക്ക്. കാടിളക്കി വരുന്ന മതയാന വാൾപ്പയറ്റിലോ ഞങ്ങൾക്കുണ്ട് ഉണ്ണിയാർച്ച. ഭീഷണി വേണ്ട അത് മുതലാകൂല, ഏഷണി കൂട്ടാൻ നോക്കേണ്ട വേഗൂല. നരകത്തിലൊരു തരി വെളിച്ചം, പതനത്തിലും തല ഉയർത്തിയ ചരിത്രം. ഇവിടാരാന്റെ തന്തയ്ക്ക് പ്രാന്തെന്ന് കേട്ടാൽ ഞങ്ങൾ വാളെടുക്കില്ല, ചുമ്മാ വീമ്പിളക്കില്ല മോനെ. മലയാളിക്ക് എന്താടാ കേട്ടോ, മലയാളി പുലിയാടാ. ചുമ്മാ സട്ടക്കൂട്ടം തുണർന്നാൽ അട്ടപ്പട്ടലം നിന്റെ കഥ കഴിയും പോടാ. മലയാളിക്ക് എന്താടാ കേട്ടോ, മലയാളി പുലിയാടാ. ചുമ്മാ സട്ടക്കൂട്ടം തുണർന്നാൽ അട്ടപ്പട്ടലം നിന്റെ കഥ കഴിയും പോടാ. അന്തി മയങ്ങുമ്പോൾ അന്തിക്കള്ളും മോന്തി, അമ്പലത്തിൽ പോയി കുറി തൊട്ട് വണങ്ങി. കുംഭസാരം ചൊല്ലും പൊന്നു മലയാളി, നിനക്കു നീ തന്നെയാണ് എതിരാളി. നടുനില ഇപ്പോൾ തരുണി മണികൾ, അവർക്കേറെയുണ്ട് കഥന കഥകൾ. സദാചാരം നോക്കും വിരണ്ട നരകൾ, പകൽ മാന്യന്മാർ പരമദ്രോഹികൾ. ചങ്കുറപ്പന്റെ കൂടെ പിറപ്പ് വരും അംഗത്തിനായൊത്ത് കച്ചമുറുക്ക്. തല കുമ്പിട്ടു നിൽക്കാതെ നെഞ്ചുവിരിക്ക്, അങ്ങ് കൊമ്പത്തയെ മാനും മുട്ടുമടക്കും. ഇനി എന്തിനു കപട സദാചാരം, കൊലപാതകമല്ലൊരു പരിഹാരം. പറയാനെറയുണ്ടെന്നിരുന്നാലും മലയാളികൾ എളിയ നമസ്കാരം, എളിയ നമസ്കാരം. മലയാളികൾ എളിയ നമസ്കാരം. തിരുമാലേ മലയാളിക്ക് എന്താടാ കേട്ടോ, മലയാളി പുലിയാടാ. ചുമ സടകൂട്ടം ഉണർന്നാൽ അട്ടപ്പട്ടലം നിന്റെ കഥ കഴിയും പോടാ. മല
മലയാളി കുട്ടിയാടാ ചുമ്മാ സടകുടം ഉണർന്നാൽ അതമതലം നിന്നെ കഥ കഴിയുമ്പോഴാ ചെണ്ടമേളം തപ്പുകുഴൽ വിളിനാദം തക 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 തരികിടം മേളം തകിൽ നാദസ്വരം പുലികളിയാട്ടം ഇത് എന്റെ നാട് ഭൂമി മലയാളം क्या रे सेटिंगा चल रे चल मामा गैंगा लौंगा पोला मामा में கொக்கா மாக்கா என எதுவும் கேட்காத ரைட்டா ராங்கா இனி எதையும் பார்க்காத தோளு மேல மணி மணிதான் பை பையா வாழ போறோம் இனி இனிதான் ஹைஃபையா கேங்கா லோங்கா போலாம் பாரியா എല്ലാവരും ക്ഷമിക്കണം. അവസാനം 5 ബാക്കി 2 എടുക്കാൻ പറ്റിയില്ല. അവസാനം ഒരു കോള് വന്നു, അത് കാരണം വീഡിയോ എടുക്കാൻ പറ്റിയത്. എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക. ബൈ ബൈ ഗൈസ്.